ഹലോ, ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു ഫിഷ് മാഗ്നറ്റാണ്. അപ്പോൾ നമ്മൾ ഫിഷ് മോൾഡിൽ നന്നായിട്ട് പ്രസ് ചെയ്യാം. പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളൊരു മാഗ്നറ്റ് അതിന് ഒട്ടിക്കും. അതിനുശേഷം നമ്മൾ ഇത് നന്നായിട്ട് ഉണങ്ങാൻ വെക്കും. ഉണങ്ങിയതിന് ശേഷം നമ്മൾ അടർത്തി എടുക്കുക. അതിനുശേഷം നമ്മൾ വൈറ്റ് പെയിൻറ് അടിച്ചു കൊടുക്കുക. പിന്നീട് നമ്മൾ അതിൻ്റെ മേലെ യെല്ലോ അടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ വിങ്സിനും ടെയിലിനും ഓറഞ്ച് കളർ കൊടുക്കും. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഡോട്ടുകളെല്ലാം കുത്തി കൊടുക്കുക. അന്നേരം നല്ല രസമാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കണ്ണിന് കളർ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിന് ഔട്ട്ലൈൻസ് എല്ലാം കൊടുക്കും. ആ സർക്കിൾസ് ഞാനിപ്പം പറഞ്ഞ കുത്തുകളിനും വിങ്സിനെല്ലാം ഞാൻ ആക്കും. ഇപ്പോൾ കണ്ടോ ഗൈസ്, ഞാൻ ഇപ്പം ആക്കിയത്. ഇനി നമ്മൾ മാഗ്നറ്റ് ഫ്രിഡ്ജിൽ പ്രസ് ചെയ്യാം.